ഹായ് എവ്രിവൺ, NFS ടുഡേയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി ഓറഞ്ച് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് എരിവും പുളിയും മധുരമൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പിയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഓറഞ്ച് ചിക്കൻ റെഡിയാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ചിക്കൻ തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറിയ സ്ക്വയർ പീസിലാക്കി കട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു ബൈറ്റിൽ കഴിക്കുന്ന രീതിയിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഇവിടെ 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി 1/2 കപ്പ് കോൺഫ്ലോർ കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എത്ര മൈദ എടുക്കുന്നോ അതിൻ്റെ പകുതി ഭാഗം കോൺഫ്ലോർ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വൈറ്റ് പെപ്പറാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ പെപ്പർ ആയാലും മതി. ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് സോഡാപ്പൊടിയാണ്. ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിലേക്ക് ഒരു മുട്ടയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മുട്ടയും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സാക്കി നമുക്കൊരു ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ ബാറ്റർ റെഡിയാക്കാനായിട്ട് ഞാനിവിടെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ബാറ്ററിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സെമി തിൻ കൺസിസ്റ്റൻസിൽ നമുക്കൊരു ബാറ്റർ റെഡിയാക്കിയെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ ഈ ഒരു പരുവത്തിലാണ് ബാറ്റർ റെഡിയാക്കേണ്ടത്. ഇനി ഈ ബാറ്ററിലേക്ക് ചിക്കൻ എല്ലാം ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ ബാറ്റർ എത്തുന്ന രീതിയിൽ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ഇത് 1 മണിക്കൂറിനായിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഓരോ ചിക്കൻ വീതം ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഒന്ന് വിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഓവർ ക്രൗഡ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറഞ്ഞ അളവിൽ ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ല ക്രിസ്പിയോടെ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. 2 ഭാഗം നല്ല ക്രിസ്പിയായി വന്നിട്ട് നമുക്ക് ഈ ചിക്കന് ഓയിലിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മുഴുവനായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു സോസ് റെഡിയാക്കാം. അപ്പോൾ ഓറഞ്ച് ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 2 ഓറഞ്ചിൻ്റെ ജ്യൂസാണ് വേണ്ടത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബ്രൗൺ ഷുഗർ കയ്യിലില്ലെങ്കിൽ സാധാരണ പഞ്ചസാര ആയാലും മതി. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ചില്ലി ഗാർലിക് സോസ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണിനടുത്ത് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് വേണ്ടത് ഓറഞ്ച് ജസ്റ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്ന ഓറഞ്ചിൽ നിന്നും കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ചുരണ്ടി എടുത്തിട്ടുള്ളതാണ് ഈ ഓറഞ്ച് ജസ്റ്റ്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിലേക്ക് ഇനി അത്യാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സോസിലൊക്കെ ഉപ്പ് കാണും. അപ്പോൾ അത് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു പാൻ എടുത്ത് നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കന് ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂണിനടുത്ത് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഈ ഓയിൽ കിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇതുപോലെ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഈ എണ്ണയിൽ കിടന്ന് ഇതിൻ്റെ പച്ചമുളക് മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം, ഒന്ന് തിളച്ച് വരട്ടെ.
സോസൊക്കെ നന്നായി തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സോസ് ഒന്ന് തിക്ക് കൺസിസ്റ്റൻസിലാവാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ചേർക്കുന്നത്. അപ്പോൾ ആവശ്യത്തിലുള്ള കോൺഫ്ലവർ നോക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. സോസ് അത്യാവശ്യത്തിന് തിക്കായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഓറഞ്ച് ചിക്കൻ റെഡിയാക്കുന്ന സമയത്ത് കഴിക്കുന്ന കുറച്ച് മുമ്പ് തന്നെ റെഡിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചൂടോട് കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ സോസും ചിക്കനും ഒക്കെ റെഡിയായതിനു ശേഷം കഴിക്കുന്ന കുറച്ച് മുമ്പ് ഇതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. ഇതിലേക്ക് ഞാനിവിടെ 1 ടേബിൾ സ്പൂണിനടുത്ത് എള്ളെണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചൈനീസ് ഡിഷിലൊക്കെ എള്ളെണ്ണയാണ് യൂസ് ചെയ്യാറ്. പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളുത്ത എള്ളും കൂടി വിതറി കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഗാർണിഷിനായിട്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ചിക്കൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഓറഞ്ച് ചിക്കൻ നിങ്ങൾ എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടൊരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ ചൂടോടുകൂടി തന്നെ വിളമ്പാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സോസും അതുപോലെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് 5 മിനിറ്റിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കമൻസൊക്കെ അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി അതിൽ പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ നല്ല റെസിപ്പിയായിട്ട് ഇനിയും നിങ്ങളെ കാണുന്നതായിരിക്കും. അതുവരേക്കും ബൈ.